ഗൈസ് നമ്മളങ്ങനെ മോഡിഫൈ ചെയ്ത് നമ്മുടെ ഫോർഡ് മസ്റ്റാങ്ങും കൊണ്ട് ഫോട്ടോഷൂട്ടിന് വന്നതാണ്. ഇതാണ് നമ്മുടെ ഫോട്ടോഷൂട്ട് ഏരിയ. കാട്ടിൻ്റെ നടുവിലാണ് നമ്മൾ ഫോട്ടോഷൂട്ട് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു 1000+ HP ഉള്ള ഫോർഡ് മസ്റ്റാങ്ങിനെ വെച്ചുകൊണ്ട് നമ്മൾ മറ്റേ പാലം ചാടി കടക്കാൻ പറ്റുമോ എന്ന് നോക്കാൻ പോവുകയാണ്. അപ്പം റിവർ ക്രോസ് ചെയ്യുമോ ഇല്ലയോ എന്ന് നോക്കാം. നമ്മളവിടെ ആ ഒരു പ്ലേസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് സാധാരണ ഫോട്ടോഷൂട്ട് നടക്കുന്നത്. വീലൊക്കെ എന്ന് പറഞ്ഞാൽ അടിപൊളി വീലാണ്. ഇതിൻ്റെ ഒടിവെന്ന് പറഞ്ഞാൽ നോക്കി, നമ്മൾ സാധാ വണ്ടി പോലെയല്ല, ഒടുക്കത്തെ ഒടിവാണ്. കാരണം ഇത് നമ്മൾ റാലി റേസിന് വേണ്ടി ചെയ്തതായതുകൊണ്ട് നമ്മൾ ഇത്രയും ഒടിവിട്ടാലേ കാര്യമുള്ളൂ. അതായത് ഇപ്പം നോക്കി വീല്, ഇപ്പം നോക്കി കണ്ട വീല് ഒതുങ്ങി നിൽക്കണണ്ട നോക്കിയോ. ഇത്രയും ഒടിവുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ സർക്കിൾ അടിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഫ്രണ്ട് ലുക്ക് എന്ന് പറഞ്ഞാൽ. ഹോൺ കേൾപ്പിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഹോൺ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ എയർപോർട്ടിലോട്ട് പോവാം. എയർപോർട്ടിൽ പോയിട്ട് നമുക്ക് ഇതിനെ പറത്താം. ഓക്കെ, ഇത് ഭയങ്കര പാടാണ് കേട്ടോ കൺട്രോൾ ചെയ്യാൻ. ഇങ്ങോട്ട് പിടിച്ചാൽ അങ്ങോട്ടോ, അങ്ങോട്ട് പിടിച്ചാൽ ഇങ്ങോട്ടോ. ഒരു മയത്തിനേറ്റ് ഇതായിച്ച് ആനയെ മെരിക്കും പോലെ മെരുകിയാണ് കൊണ്ടു നടക്കുന്നത്. എന്തായാലും കുഴപ്പമില്ലടേ, നമുക്കൊന്ന് എയർപോർട്ടിൽ കയറി ഒരു പൊടി പൊളിക്കാം. പിന്നെ പോണ വഴിക്കൊക്കെ നമ്മൾ അവിടെ അഡ്രസ്സ് കൊടുത്താണ് പോണത്. എന്നാലേ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിക്കാൻ പറ്റുള്ളൂ. അവന്മാരൊന്നും എന്താ ഒന്നും ചെയ്തില്ലെങ്കിൽ പവർ ഉള്ളതുകൊണ്ട് തെറിച്ചോണ്ട് പോകും. നമ്മൾ എയർപോർട്ട് റോഡിൽ കയറി കഴിഞ്ഞ് നമുക്ക് അങ്ങറ്റത്ത് പോയിട്ട് നമുക്ക് അവിടെ നിന്ന് ഇതിനെ തിരിക്കാം. ഇതാണ് വണ്ടിയുടെ ഫ്രണ്ട് ലുക്ക്. എൻ്റെ അമ്മച്ചി ബ്രാക്കൊക്കെ പിടിച്ചാൽ നാളെ കിട്ടുള്ളൂ, അത് വേറെ കേസ്. നമുക്ക് ഇവിടെ നിന്ന് പൊളി പൊളിക്കാം, പറക്കാം മാം. അത് ഇതാ ഇവിടെ നിന്ന് ആ കുത്തോണ്ട് പോവുകയാണ് ഗൈസ്. ടോപ്പ് സ്പീഡ് ഇവിടെ നോക്കാം. പിന്നെ ട്രാൻസ്മിഷൻ നമ്മളിനി അപ്ഗ്രേഡ് ചെയ്യാണ്ട്, കാരണം 4 ഗിയർ ഇതിനിപ്പോൾ ഉള്ളൂ. കാരണം റാലിക്ക് പോകണമെന്ന് നമ്മൾ അത് അപ്ഗ്രേഡ് ചെയ്തിട്ടില്ല, ഭയങ്കര പൈസ ആയതുകൊണ്ട്. നമുക്കിപ്പം പോവാം. അവിടെ 4ാമത്തെ ഗിയർ ആയതുകൊണ്ട് തീയൊക്കെ പൊട്ടി തെറിക്കണുണ്ട്. നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പിടിച്ചാൽ വണ്ടി കയ്യിൽ നിൽക്കില്ല. വണ്ടിയിലകം കാണണം. ഇതാണ് വണ്ടിയിലകം. ഇത് ഫ്രണ്ട് വ്യൂ. ഇതാണ് പറക്കുമ്പോൾ വ്യൂ. അയ്യോ ഗൈസ്, എൻ്റെ മോനെ, ഇതാണ് നമ്മുടെ വണ്ടി. എത്തോ ഗൈസ്, കടലെത്തോ? അല്ല, റിവർ കടക്കാൻ പറ്റുമോ? എവിടെ? അടുത്ത് പോലും എത്തിയില്ല. റിവറിൻ്റെ അടുത്ത് പോലും എത്തിയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഏത് വണ്ടി ഇനി ഇതുപോലെ പറത്തണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് പറത്താം. ഇതിന് വെള്ളത്തിൽ നിന്ന് കയറാൻ വെളുക്കും. റാലിക്ക് പണി ചെയ്താൽ നീ റാലി റേസ് ചെയ്യണം, അല്ലാതെ വെള്ളത്തിൽ കൊണ്ടല്ല ചെയ്യണം അല്ലേ. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥയുടെ. ഇതൊരു വാട്ട പവർ ഉണ്ടെന്നേ ഉള്ളൂ. 1000 HP ഉള്ള നമ്മളെ BMW X5 ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇത് പറന്നപ്പുറത്ത് കയറിയാണ്. നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യട്ടെ, നമുക്ക് ആ വീഡിയോ ചെയ്യാം. അപ്പോൾ ഗൈസ്, ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഡു സബ്സ്ക്രൈബ് മൈ ചാനൽ. നമ്മളെ പുതിയ ചാനലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ പറഞ്ഞാൽ നമ്മൾ ആ വണ്ടി വാങ്ങിച്ച് പണി ചെയ്ത് പവർ കയറ്റി ഇതുപോലെ കൊണ്ട് ചാട്ടിച്ച് കാണിക്കും. ഓക്കെ, പിടിച്ച്. അപ്പോൾ ശരി ഗൈസ്, ബൈ.